ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഫിഷ് റൂം വിട്ടിട്ട് ഒരു അക്വേറിയം ഷോപ്പിലോട്ട് എത്തിയിരിക്കുകയാണ്. അക്വേറിയം ഷോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു സാധാ ഷോപ്പല്ല, ലോകോത്തര നിലവാരം പുലർത്തുന്ന വളരെയധികം പ്രത്യേകതകളുള്ളൊരു ഷോപ്പാണ്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഈ ഷോപ്പിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ടൂറല്ല, അത് നമുക്ക് പിന്നീടൊരു എപ്പിസോഡിൽ ചെയ്യാം. ഇവിടെ ഇന്ന് ഒരു പ്രത്യേകതയുള്ള ഷിപ്മെൻ്റ് എത്തിയിട്ടുണ്ട്. പ്രത്യേകതയുള്ള ഷിപ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ലോകത്തിൻ്റെ മൂന്ന് ഭാഗത്തു നിന്നുള്ള വൈൽഡ് കോട്ട് ഫിഷസ്, ഇന്ത്യ, ആഫ്രിക്ക, കൊളംബിയ തുടങ്ങിയ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നുള്ള ഫിഷസ് മലേഷ്യയിലെത്തിയ ശേഷം അത് ഖത്തറിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം അതിൽ തന്നെ സെലക്റ്റീവായിട്ടുള്ള രണ്ട് ഫിഷസിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് മോൺസ്റ്റർ പ്രെഡേറ്റർ ഫിഷസിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഫിഷസാണ്. ഇത് നമ്മൾ ഹോബിയിൽ വളരെ അത്ര സർവ്വസാധാരണമായിട്ട് കാണുന്ന ഫിഷസ് അല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ഇന്ന് നമ്മുടെ സ്പീഷീസ് പ്രൊഫൈലിൽ പെടുത്താവുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആ വീഡിയോയിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ ഷോപ്പിൽ കുറച്ച് ഫിഷസിനെ ഒന്ന് കാണാം. കണ്ട ശേഷം വീഡിയോയിലോട്ട് വരാം. ഈ രണ്ടര മിനിറ്റിൽ നമ്മൾ വളരെ ക്വിക്കായിട്ട് കണ്ടത് ഈ സ്റ്റോറിൻ്റെ ഒരു 30% മാത്രമാണ്. ഇത്രയധികം വെറൈറ്റി ഫിഷുകളെ ഇത്ര ഹെൽത്തി ആയിട്ട് ഹൈ ഡെൻസിറ്റിയിൽ കീപ്പ് ചെയ്യുന്ന ഫിൽട്രേഷൻ സിസ്റ്റമൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽഡായിട്ട് കാണേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോപ്പിൻ്റെ സക്സസിൻ്റെ പിന്നിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ടീം തന്നെയാണ്. ഇതിൻ്റെ മാനേജറായിട്ടുള്ളത് മലേഷ്യൻ വംശജനായിട്ടുള്ള കെവിൻ ടാനാണ്. കെവിൻ കഴിഞ്ഞാൽ സ്റ്റോറിലെ പ്രധാനികളെന്ന് പറയാവുന്നത് മലയാളി ഇരട്ട സഹോദരന്മാരായിട്ടുള്ള ജിഷ്ണുവും വിഷ്ണുവുമാണ്. മലയാളികൾക്ക് മാത്രമല്ല എല്ലാ രാജ്യക്കാർക്കും ഫേവറേറ്റായിട്ടുള്ള സ്റ്റാഫാണ് ഇവർ രണ്ടുപേരും. ആര് വന്നാലും ആദ്യം ചോദിക്കുന്നത് അക്വാസ്കീപ്പിംഗ് ആണെങ്കിലും ഫിഷ് കീപ്പിംഗ് ആണെങ്കിലും ആദ്യം തിരക്കുന്നത് ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അപ്പം ഇവർ സ്കേപ്പ് ചെയ്ത ടാങ്കുകളും ഇവരുടെ അക്വാസ്കേപ്പിംഗ് ടിപ്സൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിൽ കാണാം. സ്റ്റോറിൻ്റെ വിശേഷമൊക്കെ നിർത്തിയിട്ട് നമ്മുടെ ഫിഷിലോട്ട് വരാം. നമ്മൾ ആദ്യം കാണുന്നത് പ്രെഡേറ്ററായിട്ടുള്ളൊരു കാർണിവോർ ടെട്രയാണ്. ടെട്ര ഫാമിലിയിൽ വരുന്ന മറ്റൊരു പ്രെഡേറ്ററിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പിരാനയാണ്. എന്നാലും പിരാന അല്ലെങ്കിൽ അതേപോലെയുള്ള അലിഗേറ്റർ കാർ, അതേപോലെയുള്ള മോൺസ്റ്റർ ഫിഷുകളുടെ കാര്യത്തിൽ ഹോബീസ്റ്റുകൾ ഫേസ് ചെയ്യുന്ന ഒരു
ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സൈസ് ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ഥലപരിമിതി ഒരു ഇഷ്യൂ ആണ് പലപ്പോഴും. എന്നാൽ ഈ ബക്ക്ടൂത്ത് ട്രട്ടറുകളുടെ കാര്യത്തിൽ ഇവരുടെ സൈസ് എന്ന് പറയുന്നത് മാക്സിമം 10 മുതൽ 12 സെൻറ്റിമീറ്റർ വരെയാണ്. 150 മുതൽ 200 ലിറ്റർ വരെയുള്ള ടാങ്കിൽ നമുക്ക് അത്യാവശ്യം 8 മുതൽ 12 വരെ വരുന്ന ഒരു ഗ്രൂപ്പിനെ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ഹെൽത്തി ആയിട്ട് വിത്ത് സഫിഷ്യൻറ്റ് ഫിൽട്രേഷൻ. എന്നാൽ ഈ ഫിഷുകളുടെ കൂടെ നമുക്ക് മറ്റ് ഫിഷുകളെ ഒന്നും കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ പിരാനയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ക്യാറ്റ് ഫിഷുകളെയൊക്കെ അവരുടെ കമ്പാനിയൻ ഫിഷസ് ആയിട്ട് ഇടാൻ പറ്റും. എന്നാലും ബക്ക്ടൂത്ത് ട്രട്ടറുകളുടെ കാര്യത്തിൽ മറ്റ് യാതൊരു ഫിഷസിനെ ഇടാനായിട്ട് സാധിക്കില്ല. ഇവർ ഈ മറ്റ് ഫിഷുകളെ കൊല്ലുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമായിട്ട് വന്നിട്ട് അതിൻ്റെ ചെതുമ്പലുകൾ മൊത്തം പിഴുതെടുത്ത് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഫിഷിൻ്റെ മാംസവും അവർ ഭക്ഷിക്കും. ഈ ചെതുമ്പലുകൾ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇവർ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ഒരു സൈഡുണ്ട്. ഇപ്പോൾ മനുഷ്യരിൽ ഇടത് കയ്യന്മാരും വലത് കയ്യന്മാരും എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഫിഷസിൽ ഇടത് വായന്മാരും വലത് വായന്മാരും ഉണ്ട്. ഈ ഫോട്ടോയുടെ ആ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ചരിവ് മനസ്സിലാവും. അപ്പോൾ ഇതാണ് അവർ മിക്ക നമ്മൾ ഫിഷിനെ പ്രത്യേകിച്ച് അടിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചരിവ് മിക്ക സമയത്തും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് കാണാം. ഇവരെ സക്സസ്ഫുള്ളായിട്ട് കീപ്പ് ചെയ്യാനുള്ള വാട്ടർ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് 5.5 മുതൽ 7 വരെയുള്ള pH, അതേപോലെ ടെമ്പറേച്ചർ 24 മുതൽ 28, ഫുഡ് എന്ന് പറയുന്നത് ബ്ലഡ് വേംസോ അല്ലെങ്കിൽ ഷ്രിമ്പോ പെല്ലറ്റ്സോ ഫ്ലേക്സോ ഒക്കെ എന്ത് കൊടുത്താലും കഴിക്കുന്ന ഒരു ഫിഷാണ് ഇവർ. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമില്ല. കൂടുതലും കാർണിവോർ ആയതുകൊണ്ട് തന്നെ മീറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഫിഷിനെ എവിടെ നിന്ന് സോഴ്സ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് ഇപ്പം കേരളത്തിലൊക്കെ ലിസ്റ്റുകൾ വരാറുണ്ട്, നോർത്ത് ഇന്ത്യ എന്നൊക്കെയുള്ള സെല്ലേഴ്സിൻ്റെ ലിസ്റ്റിനകത്ത് കൊളംബിയൻ എക്സ്പോർട്ടിനകത്ത് ഈ ഫിഷസിന്, അതായത് സീസണലാണ്, ഇത് വൈൽഡ് കോട്ട് ഫിഷസ് വരുന്ന സമയത്താണ് ഇത് വരാറുള്ളത്. ഇതിൻ്റെ കീപ്പേഴ്സ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡാണ്. അതായത് ഇപ്പോൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ള ഫിഷസിനെ കീപ്പ് ചെയ്യണം, അപ്പോൾ പ്രെഡേറ്ററോ അല്ലെങ്കിൽ മോൺസ്റ്റർ ആയിട്ടുള്ള ഫിഷസിനെയൊക്കെ കീപ്പ് ചെയ്യണം എന്ന് താല്പര്യമുള്ള ആളുകൾ മാത്രമേ ഇതിനെ കീപ്പ് ചെയ്യാറുള്ളൂ. ഇതിൻ്റെ ബ്രീഡിംഗ് റിപ്പോർട്ട്സ് ഒന്നും കണ്ടിട്ടില്ല. ആമസോണിയയിലെ ജനങ്ങൾക്ക് ഈ മത്സ്യങ്ങളെ കൊണ്ട് വളരെ രസകരമായിട്ടുള്ളൊരു ഉപയോഗമുണ്ട്. അവർക്ക് കഴുകാനുള്ള പാത്രങ്ങൾ അവർ ജലാശയങ്ങളിൽ മുക്കി വയ്ക്കുകയും ഈ മത്സ്യങ്ങൾ അവരുടെ പല്ലുപയോഗിച്ച് അതിലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തിന്ന് ഈ പാത്രങ്ങൾ വളരെ വൃത്തിയും വെടിപ്പും ഉള്ളതൊക്കെ ആക്കുമെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്പീഷീസിനെ കുറിച്ച് അറിയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഹോബിയിൽ ഇതേപോലെയുള്ള റെയറായിട്ടുള്ള ഫിഷസിനെ കുറിച്ചൊക്കെ അറിയണം എന്നാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന ഫിഷും ആമസോൺ ബേസിൽ നിന്ന് തന്നെ വരുന്നൊരു ഭീകരനാണ്. സാധാരണയായിട്ട് നമ്മൾ പിരാനയാണ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഫിഷ് എന്ന് കണക്കുകൂട്ടുന്നത്. എന്നാൽ ഈ ഫിഷിൻ്റെ മെയിൻ ഭക്ഷണമെന്ന് പറയുന്നത് പിരാന മത്സ്യമാണ്. ഇതിന് 3 അടി വലിപ്പവും 18 കിലോയോളം തൂക്കവും വരാൻ കഴിവുള്ളൊരു മത്സ്യമാണ്. ഇത് കൊളംബിയ ഷിപ്മെൻറ്റിൽ വന്ന 2 വൈൽഡ് കോട്ട് ഫിഷസാണ്, പ്രീ ഓർഡറിൽ വന്ന ഫിഷസാണ്. ഇതിൻ്റെ താഴത്തെ താടിയിൽ നിന്ന് വരുന്ന പല്ലുകൾക്ക് 4 മുതൽ 6 ഇഞ്ച് വരെ നീളം വരുന്നവയാണ്. ഈ പല്ലുകളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ ഹൗസ് ചെയ്യാനായിട്ട് ഈ ഫിഷിൻ്റെ അപ്പർ ജോയിൽ 2 ഹോളുകളുണ്ട്. അപ്പോൾ ഈ പല്ലുകൾ അതിനുള്ളിലോട്ട് കയറിപ്പോവും. ഏതാണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അണലിയുടെ പല്ലുകൾ പോലെയാണ് ഇതിൻ്റെ പല്ലുകൾ. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഫിഷാണ്. അതേപോലെ തന്നെ ഹോബിയിൽ വളരെ റെയറുമാണ് ഈ മത്സ്യം എന്ന് പറയുന്നത്. പൊതുവേ ഇവർ ജലാശയങ്ങളിലോ അല്ലെങ്കിൽ അക്വേറിയങ്ങളിലോ മനുഷ്യരെ അറ്റാക്ക് ചെയ്യാറില്ല. എന്നാൽ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് വളരെ മാരകമായിട്ടുള്ള മുറിവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം പിരാനയുടെ കയ്യിൽ നിന്ന് കിട്ടിയ കടിയാണിത്. അതേപോലെ തന്നെ വിഷ്ണുവിന് സ്റ്റിംഗ്രേയുടെ കയ്യിൽ നിന്ന് കിട്ടിയ കുത്താണിത്. നമുക്കിത് വേറൊരു എപ്പിസോഡിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഈ പയ്യാറെ സോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സൈക്കിൾഡ് ആയിട്ടുള്ളൊരു ടാങ്ക് റെഡിയാക്കി വെക്കുക. വളരെ നല്ല ഫിൽട്രേഷൻ സിസ്റ്റം ഉള്ളൊരു ടാങ്കിൽ മാത്രം ഈ ഫിഷസിനെ കീപ്പ് ചെയ്യുക. ഇതിന് പ്രധാനമായിട്ടും കൊടുക്കാൻ പറ്റുന്ന ഫുഡെന്ന് പറയുന്നത് മറ്റ് ചെറിയ മത്സ്യങ്ങൾ, പിന്നെ സ്ലോലി നമുക്കിതിനെ ഡെഡ് ഫിഷ് അതേപോലെ ഷ്രിമ്പിലോട്ടൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും, എങ്ങനെയാണ് നമ്മൾ ഈ ഷാർപ്പ്
പല്ലുകളുള്ള ഫിഷുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പിരാനയെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ഈ പഴങ്ങളൊക്കെ അടച്ചു വെക്കുന്ന പാത്രങ്ങൾ അതിന് അത് രണ്ടെണ്ണം ചേർത്ത് വെച്ച് അത് കെട്ടിയ ശേഷം അതിനുള്ളിൽ ഈ മത്സ്യത്തെ ഇട്ട് അത് പ്ലാസ്റ്റിക് കവറിനാക്കിയ ശേഷമാണ് ഈ ഫിഷസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതേപോലെയൊക്കെയുള്ള അറിവുകൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഉടനെ തന്നെ വീണ്ടും അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഗുഡ് ബൈ ഗൈസ്, ബൈ.